2, 3, start. Hi guys, welcome back to my YouTube channel. Hi guys, welcome back to my evening routine. And hi daddy. Hi Arne. Hi അനുചേച്ചി കൈ കൊണ്ട് കൈ കാണിക്കേ കൈ കണ്ടില്ല എന്റെ വീഡിയോ ആരുമല്ല ആ ഹായ് പറ അപ്പൊ ബാബുച്ചിനെ വിളിച്ചപ്പോഴാണ് നമ്മൾ ഇൻട്രോ എടുക്കുന്നത്. അപ്പൊ നമുക്ക് ഇന്ന് ഒരുമിച്ചൊരു ഇൻട്രോ പറഞ്ഞാലോ ബാബുച്ചി? ഒരുമിച്ചൊരു ഇൻട്രോ പറഞ്ഞാലോ? ഹായ് ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ ഒരുമിച്ച് പറഞ്ഞാലോ? റെഡി, 1, 2, 3, സ്റ്റാർട്ട്. ഹായ് ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. സോ ഞാൻ എൻ്റെ വീട്ടിൽ വിളിക്കുകയാണ്. ഇതാണ് വാപ്ചി, കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ വാപ്ചി ഏകദേശം ഒരുപോലെയല്ലേ ഇരിക്കണേ. മീശയില്ല എന്നുള്ളൊരു കുഴപ്പമുള്ളൂ ലാപ്ചി. അതാണ് എൻ്റെ ഉമ്മച്ചി. ഉച്ച നിൽക്കുന്നുണ്ടോ? ഓ ചിരിയൊക്കെ നമുക്ക് വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പേ എൻ്റെ അടുത്ത് എല്ലാവരും ചോദിച്ചിരുന്നു ഇൻസ്റ്റഗ്രാമിൽ എന്നെ വീട്ടിൽ വിളിക്കണ പേരെന്നാന്ന്. എന്നൊക്കെയാ നിങ്ങൾ എന്നെ വീട്ടിൽ വിളിക്കാറുള്ളത്? ആ ഇതിപ്പോ ജസ്റ്റ് വീഡിയോ എടുക്കുന്ന എനിക്ക് യൂട്യൂബിലിടാൻ. എന്നൊക്കെ പേരെ എന്നെ നിങ്ങൾ വിളിക്കാറുള്ളത്? കേട്ടില്ല. ഉമ്മച്ചി വിളിക്കണത് വാപ്പച്ചി പിന്നെ ചിന്നു എന്നാ വിളിക്കാറുള്ള ലാപ്ചി. പെണ്ണേന്ന് വിളിക്കും. ഞാൻ അത് തന്നെ പറഞ്ഞത്, എന്നെ പെണ്ണേന്നും പിന്നെ ലിസ്നാന്നും വിളിക്കും. അതിപ്പോ വിളി കുറവാല്ലേ? വീട്ടിലുണ്ടായിരുന്നപ്പോഴായിരുന്നു ലിസ്നാന്ന് കുറച്ചുകൂടെ വിളിക്കുന്നത്. ഇപ്പൊ അത്ര ഇല്ലല്ലോ. പിന്നെ വേറൊന്നും കൂടെ വിളിക്കും. അത് ഇക്കാക്കെന്നല്ല, ചെറുക്കനും അനിയനും. ഞാൻ ചെറുക്കൻ എന്നാണ് അനിയനെ വിളിക്കണേ. അപ്പൊ അവരെന്നെ പെണ്ണേന്ന് വിളിക്കും അല്ലേ അമ്മ? അപ്പൊ ഇനി ഫാമിലീനെ കണ്ടില്ലെന്നൊന്നും ആരും പറയരുത്. ഇതാണ് വീട്ടില് വാപ്പച്ചിയും ഉമ്മച്ചിയും. ഒരു അനിയനോടെ ഉണ്ട് വീട്ടില്. അവൻ എവിടെയാണോ? റൂമിലായിരിക്കും. സാമൂട്ടാന്ന് വിളിക്കും. അതെ, ചോറൊക്കെ ഉണ്ട്. ഇനി മുഖം കഴുകുകയാണ്. ഞാനും ബാബുച്ചി അമ്മച്ചിന്ന് ഇൻട്രോ പറഞ്ഞത്. ഞാൻ ഇവരെ ഇങ്ങനെ കാണിക്കും. ഇവിടെ കാണത്തില്ലല്ലോ. ആ അതൊക്കെ വരും, നോക്കിക്കോ. ഞാൻ ഇട്ടോളാം കേട്ടോ. ഇനി ഇക്കാക്കായും കൂടെ ഉണ്ടല്ലേ. കാക്കയുടെ ഫോട്ടോ ഞാൻ ഈ സൈഡിലും എല്ലാം ആയിട്ട് കൊടുക്കാം. നോക്ക് ഇവര് കിടക്കണത് ഗൈസ്. ആ ഉമ്മയുടെ ചിരിയാണ്. ഉമ്മച്ചിയുടെ ഉമ്മ അങ്ങനെ ആയിരിക്കണേ. ഒരു ബൈ പറഞ്ഞേക്കാം. ടോയ്ലറ്റൊക്കെ യൂസ് ചെയ്ത് സെറ്റായി, ഡ്രസ്സും ചേഞ്ച് ചെയ്തു. ഇത് മാറിയിട്ടില്ല കേട്ടോ, പാൻറ്റ് മാത്രം. ആൻഡ് എൻ്റെ അടുക്കള വീണ്ടും കുറേ അധികം പാത്രങ്ങൾ കഴുകാനുണ്ട്. ഇപ്പോൾ ഞാനത് ഇവിടെ ഇട്ടേക്കാണ്. കാരണം എനിക്ക് അത്യാവശ്യമായിട്ട് കോഫി കുടിക്കണം. കോഫി കുടിച്ച് കഴിഞ്ഞിട്ട് ഇനി ബാക്കി എനിക്ക് പണി ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ലൈക്ക് ടയേർഡാണ്, അറിയായിരിക്കുമല്ലോ. അതുകൊണ്ടാണ് കോഫി കുടിക്കുന്നത്. അപ്പം ഞാനിനി കോഫി ഉണ്ടാക്കട്ടെ. കോഫി ഉണ്ടാക്കുന്നത് ഞാൻ കാണിക്കുന്നില്ല, കാരണം ജസ്റ്റ് സെയിം കോഫി വിച്ച് മീൻസ് ബ്രൂ, വേറൊന്നുമില്ല, ബ്രൂ ആണ്. സോ അത് ആക്കി കുടിക്കും.
ജസ്റ്റ് ചായപ്പൊടി ഇടുന്നതിന് പകരം, അതായത് കട്ടൻ ചായ ഇടില്ലേ, അതിന് പകരം ബ്രൂവിൻ്റെ പൊടി ഇടും, അത്രേ ഉള്ളൂ. കുറച്ച് പഞ്ചസാര ഇടും, പാല് ഉണ്ടെങ്കിൽ പാലും കൂടെ മിക്സ് ആക്കാം. അതും കോൾഡ് ആയിട്ടുള്ള മിൽക്ക് കേട്ടോ. കുറച്ച് പാലുണ്ട്, അപ്പോൾ പാലൂടെ മിക്സ് ആക്കാം. 28/12 ഡേറ്റ് ഉണ്ട്, ഡേറ്റ് ഇവിടെ മുകളിൽ കൊടുക്കും. അപ്പോൾ ഈ കുറച്ച് പാലുണ്ട്, ഒരു കപ്പിനുള്ളപ്പോൾ ഐസ്ഡ് കോഫി പോലെ കുടിക്കും. പിന്നെ കഴിഞ്ഞിട്ട് നൈറ്റിലേക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ നേരത്ത് കാണിക്കാം. അപ്പം യെസ്, ചായ ആക്കട്ടെ കേട്ടോ. ബൈ. ഹായ് ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. സോ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് എൻ്റെ ഒരു സ്പെയ്റ്റ് ജോലിയുള്ള ദിവസത്തെ, അതായത് ഈവനിങ് ഡ്യൂട്ടി ഉള്ള ദിവസം, ഉച്ച മുതൽ രാത്രി വരെ ഡ്യൂട്ടി ഉള്ളൊരു ദിവസത്തെ വീഡിയോയാണ്. അപ്പം എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എനിക്ക് എക്സ്ട്രാ ക്ലാസ്സോടെ ഉണ്ട്, അതാണ് ബാഗൊക്കെ തുക. അല്ലെങ്കിൽ ബാഗ് കൊണ്ടുപോകും, ഇന്ന് ബുക്കൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്. എക്സ്ട്രാ ക്ലാസ് ഉണ്ട്. നഴ്സിംഗ് പഠിക്കുന്ന സ്റ്റുഡൻസിന് അറിയായിരിക്കും, നമുക്കിവിടെ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഇവർ നമ്മുടെ എന്തെങ്കിലും അസൈൻമെൻറ്റ്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് ചെയ്യാനായിട്ട് ഇവർ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ടെന്ന്, അതുകൊണ്ട് ഇന്ന് നേരത്തെ ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ ഞാൻ പയ്യെ പോയിക്കൊണ്ടിരിക്കുകയാണ്. യെസ്, അപ്പോൾ ജോലിയുടെ ഇടയ്ക്കൊന്നും ഞാൻ വീഡിയോ എടുക്കില്ല, അലൗഡല്ല. നമ്മൾ പിന്നെ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ടി വരും, അത് അവരെങ്ങാനും കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. സോ അതൊന്നും ഉണ്ടാവില്ല. ഞാൻ ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞുതരാം എന്താണ് സ്പെയ്റ്റിൽ ഞാൻ വർക്ക് ചെയ്യുന്നത്, എങ്ങനെയാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക, വഴിയൊക്കെ കാണിച്ചു തരാം. ഇപ്പോൾ ഇലയൊക്കെ വീണ് കിടക്കുകയാണ്. സോ അപ്പോൾ ഇതാണ് ഞാൻ പോകുന്ന വഴി. കാണാമല്ലോ അല്ലേ, മൊത്തം ഇലയൊക്കെ വീണ് കിടക്കുകയാണ്. ഇപ്പം മഴ പെയ്തു കേട്ടോ, അതുകൊണ്ടാണ് റോഡ് നനഞ്ഞ് കിടക്കുന്നത്. സോ ഗൈസ്, ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയത് എനിക്ക് ഭയങ്കര ഹെക്റ്റിക് ആയിട്ടുള്ളൊരു ദിവസം, ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ എനിക്ക് ഇന്ന് ഞാൻ പറഞ്ഞു സ്പെയ്റ്റ് ആയിരുന്നു ജോലി. അപ്പം ജോലിയുടെ കുറച്ച് വിശേഷങ്ങൾ ഞാൻ ആദ്യം തന്നെ പറയാം, എന്നിട്ട് എൻ്റെ ഹെക്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ജോലിയുടെ വിശേഷം എന്ന് പറയുമ്പോഴത്തേക്കും എനിക്കിന്ന് സ്പെയ്റ്റ് ആയിരുന്നു. സ്പെയ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കും എസ് ഫൊള്ളും ഉണ്ട്, അല്ലെങ്കിൽ എസ്സും ഉണ്ട്. എസ് ഫൊൾ എന്ന് പറയുമ്പോഴത്തേക്കും എസ് ഫോൾ എന്ന് പറയുമ്പോഴത്തേക്കും മറ്റേ എസ്, പിന്നെ എസ് വി, അതുപോലെ എസ്സും ഉണ്ട്. അപ്പോൾ എസ് വി അല്ലെങ്കിൽ എസ് ഫോൾ എന്ന് പറയുമ്പോഴത്തേക്കും ഞങ്ങളുടെയൊക്കെ ഇവിടെ, എനിക്കറിയില്ല എല്ലാ ഫ്ലേഗയിലും ഒരുപോലെ ആയിരിക്കും എന്നുള്ളത്, ഞങ്ങളുടെ ഇവിടെ 11:30 മുതൽ 8 മണി വരെ, അതാണ് എസ് ഫോളിൽ. അല്ലെങ്കിൽ സാധാ എസ് ആണെങ്കിൽ 1 മണി മുതൽ 8 മണി വരെ, ഇതാണ് ജോലിയുടെ ടൈമിങ് വരുന്നത്. അപ്പോൾ എനിക്ക് ഇന്ന് സാധാരണ എസ് ആയിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞതെന്ന് എനിക്കറിയില്ല, എനിക്ക് ഇന്ന് സ്കൂളിൽ നിന്ന് അസൈൻമെൻറ്റ്സ് ഒക്കെ നമുക്ക് തരും. അപ്പോൾ അങ്ങനെ കുറച്ച് അസൈൻമെൻറ്റ് നമ്മളിവിടെ വന്നിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് 1 മണിക്കൂർ മുന്നേ, അതായത് എസ് ഫോൾ എടുക്കുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ എടുക്കാമെന്ന് പറഞ്ഞു, അങ്ങനെ വന്നു. അപ്പോൾ എനിക്കിന്ന് എസ് ഫോളായിരുന്നു. ഓക്കെ, ഞാൻ ഓൾറെഡി പറഞ്ഞു എന്ന് തോന്നണോ? യെസ്. അപ്പോൾ ജോലി എങ്ങനെയായിരുന്നു എന്ന് ഞാൻ പറയാം. ഞാൻ പോയത് അവിടെ പോയി 11:30 മുതൽ എനിക്കൊരു 1 മണിയാവാൻ 10 മിനിറ്റ്, 12:50 വരെ എനിക്ക് പി എ ആയിരുന്നു. പി എ എന്ന് പറയുമ്പോഴത്തേക്കും എന്താ പ്രാക്ടിക്കൽ അൺലൈറ്റിംഗ് ആയിരുന്നു, അതായത് പ്രാക്ടീസ് അൺലൈറ്റിംഗ് ആയിരുന്നു, അല്ലെങ്കിൽ പ്രാക്ടിക്കൽ അൺലൈറ്റിംഗ് ആയിരുന്നു. അതായത് നമ്മുടെ കൂടെ ഒരു നേഴ്സ് ഉണ്ടാവും, പുള്ളിക്കാരി നമുക്കെല്ലാം നമ്മുടെ സംശയങ്ങളും കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്ത് അസൈൻമെൻറ്റ്സ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും, അതായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഊബർ കാബ് എന്ന് പറയുമ്പോഴത്തേക്കും ജോലി ഹാൻഡ് ഓവർ ചെയ്യും. അതായത് രാവിലത്തെ ജോലി കഴിഞ്ഞുള്ള നഴ്സുമാർ ഉച്ചയ്ക്കത്തെ ജോലിക്ക് വന്നേക്കുന്ന നഴ്സുമാർക്ക് എന്തൊക്കെയായിരുന്നു സംഭവിച്ച കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുന്നതാണ് ഈ ഊബർ കാബ് എന്ന് പറയുന്നത്. അതും കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഒരു 1:30 ഒക്കെ ആയി കഴിയുമ്പോഴത്തേക്കും പയ്യൻ എല്ലാവരും തന്നെ ജോലി സ്റ്റാർട്ട് ചെയ്യും. ജോലി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്ന് പറയുമ്പോഴത്തേക്കും അതുവരെ എല്ലാവരും കിടന്ന് ഉറങ്ങുമായിരിക്കും. ഉച്ചയൂണൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ബേണേഴ്സ് എല്ലാവരും കിടന്ന് ഉറങ്ങുമായിരിക്കും. അപ്പോൾ ഇവരൊക്കെ എണീക്കുന്ന ടൈമുണ്ട്. ചിലർ നേരത്തെ കുറച്ച് എണീക്കും, അല്ലെങ്കിൽ ചിലർ കുറച്ച് ലേറ്റായിട്ട് എണീക്കും, ചിലർ ബെഡിൽ തന്നെ കിടക്കും, അങ്ങനെ. അപ്പോൾ എല്ലാവരും എണീപ്പിച്ച് അപ്പോഴത്തേക്കും 2 മണിയാകുമ്പോഴത്തേക്കും ചായയും കാപ്പിയൊക്കെ വരും. അപ്പോൾ ചായയും കാപ്പിയൊക്കെ എടുത്ത് കൊടുത്ത് അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ഇടയ്ക്ക് ഇവർ ക്ലിങ്ങൽ എന്ന് പറഞ്ഞിട്ട് സാധനം ഉണ്ട്, അതായത് ഇവർക്കൊരു സാധനം ഉണ്ട് ബെല്ല് പോലെ അടിക്കാനായിട്ട്. അപ്പോൾ അത് അടിക്കുമ്പോഴത്തേക്കും ഹെൽപ്പിന് നമ്മൾ പോവുക ചെയ്യാറില്ല. അപ്പോൾ ഇടയ്ക്കൊക്കെ ആൾക്കാർ ക്ലിങ്ങിൽ അടിച്ചിട്ട് ടോയ്ലറ്റിൽ പോകാനോ, അല്ലെങ്കിൽ ചിലപ്പം ബെഡ് ഫുള്ളായിട്ട് നനഞ്ഞ് കിടക്കുകയോ, അല്ലെങ്കിൽ എന്താ പറയുക ടോയ്ലറ്റ് പോവാണ്ട് ബെഡ് കിടക്കുന്നവരുണ്ടല്ലോ. അപ്പോൾ മനസ്സിലാവില്ല, ഇപ്പം മേ ബി മൂത്രമായിരിക്കാം, അല്ലെങ്കിൽ എന്താ പറയുക മൂത്രം ഒഴിച്ചേക്കാം, നമുക്കൊന്നും പറയാൻ പറ്റില്ല, പ്രഡിക്റ്റബിൾ അല്ല. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതൊക്കെ ക്ലീൻ ചെയ്യണം ഫുള്ള്. ഇവരുടെ അയൺലാഗ് അല്ലെങ്കിൽ നമ്മുടെ പാമ്പേഴ്സ്, എനിക്കറിയില്ല ഇംഗ്ലീഷിൽ എന്താ പറയുന്നത്, അയൺലാഗ് എന്നാണ് ഇവിടെ പറയുന്നത്, മറ്റേ ഡയപ്പർ, ആ സാധനമൊക്കെ നമ്മളെപ്പോഴും ഇടയ്ക്കൊക്കെ പോയി ചെക്ക് ചെയ്ത് വെക്സ്ലൻ ടു ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ മാറ്റിക്കൊണ്ടിരിക്കണം.
അപ്പോൾ അതൊക്കെ അതിൻ്റെ ഇടയ്ക്കൂടെ ചെയ്യുന്ന കാര്യങ്ങളാട്ടോ. പിന്നെ ചിലപ്പം ഫ്രീ ഷിഷ്ടിലൊന്നും ആരെയും കുളിപ്പിക്കാത്തവരുണ്ടായില്ല, ഈ വാഷ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അവരെയൊക്കെ നമ്മൾ ചിലപ്പോൾ വാഷ് ചെയ്യേണ്ട വന്നേക്കാം. ചെയ്യേണ്ട നിർബന്ധം ഉണ്ടെങ്കിൽ ചെയ്യാം. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ബ്രേക്ക് എടുക്കണം, ഒരു 30 മിനിറ്റ് നമുക്ക് എപ്പോഴേലും നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ ബ്രേക്ക് എടുക്കാം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഓരോ ആൾക്കാരുടെ അടുത്ത് വരും. അതിൻ്റെ അടുത്ത് നാളത്തേക്കുള്ള ഡ്രസ്സൊക്കെ നമുക്ക് എല്ലാവരുടെയും തന്നെ എടുത്ത് വെളിയിലെടുത്ത് വെച്ച് എല്ലാം സെറ്റാക്കി വയ്ക്കാം. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ ആബൻഡസൻ വരും. അതൊക്കെ കൊടുത്ത് ചിലരെ നമ്മൾ അൺട്രാക്ഷൻ ചെയ്യിപ്പിക്കണം, വാരി കൊടുക്കണം. അതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് പിന്നെ എല്ലാവരെയും പയ്യെ ബെഡിലേക്ക് കയറ്റും, ഉറങ്ങാൻ വേണ്ടി കയറ്റി. ഒരു 7:30 കൂടി തന്നെ എല്ലാവരെയും ഉറങ്ങാൻ വേണ്ടി ബെഡിൽ കയറ്റിയിട്ടുണ്ടാവും. എന്നിട്ട് പിന്നെ സിസ്റ്റർ, അതായത് നൈറ്റുള്ള സിസ്റ്റർ വരും. എന്നിട്ട് നമ്മൾ പിന്നെ വീണ്ടും ഊബർകാബ എടുത്തിട്ട് നമ്മൾ വീട്ടിലേക്ക്. സോ ഇതായിരുന്നു എൻ്റെ ഇന്നത്തെ ജോലി. അപ്പോൾ ഊബർകാബൊക്കെ കഴിഞ്ഞു. പക്ഷേ എനിക്ക് എൻ്റെ PAയിൽ ഇവർ തരുന്ന വർക്ക് ഉണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മുടെ അസൈൻമെൻറ്റ്സ് ഉണ്ടല്ലോ, ആ കൂടെ എനിക്ക് ഒരു അസൈൻമെൻറ്റോടെ എൻ്റെ പുള്ളിക്കാരി തന്നായിരുന്നു. പക്ഷേ എനിക്കത് മനസ്സിലായില്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് പറയുകയാണെങ്കിൽ പുള്ളിക്കാരി അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത്, ഞാൻ ഇതുപോലത്തെ തന്നെ ഒരെണ്ണം നിനക്ക് തരാം, അപ്പോൾ അതോടെ നീ ചെക്ക് ചെയ്ത് നോക്ക് എന്നുള്ള ഒരു ഒരു എക്സാമ്പിൾ എന്നുള്ള സെറ്റപ്പിൽ എൻ്റെ അടുത്ത് അന്ന് പറഞ്ഞേ. ഞാനും അത് ആ ഒരു ഇതിലെടുത്തേ. കാരണം അന്ന് എനിക്ക് എക്സാം നടക്കുക, എനിക്ക് ഇതിൻ്റെ ബേസ് ചെയ്ത് അന്ന് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് എക്സാം നടക്കുമ്പോൾ എനിക്ക് രണ്ടോടെ മിക്സ് ചെയ്യാൻ പറ്റില്ല. കാരണം ആ ടൈമിൽ കൂടി ഒരു 5-6 ദിവസത്തെ സമയമുള്ളൂ ഇത് എഴുതി തീർക്കാൻ. അത് ആ ടൈം കൊണ്ട് ചെയ്ത് തീർക്കണം. അപ്പോൾ അത് ചെയ്യൂ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ അത് കഴിഞ്ഞു, എക്സാമൊക്കെ അത്യാവശ്യം നന്നായിട്ട് കഴിഞ്ഞു, നല്ല മാർക്കൊക്കെ കിട്ടി. അപ്പോൾ ഈ കാര്യം നമ്മൾ ഓർക്കുന്നില്ല. ഞാൻ ഓർത്തുകൊണ്ടിരുന്നത് എക്സാമ്പിളായിട്ട് എനിക്ക് തന്നതാണ്. അത് കഴിഞ്ഞ് ഇന്നലെ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ തന്ന സാധനം എനിക്ക് ഇതുവരെ കിട്ടിയില്ലല്ലോ, ഇപ്പോൾ 2 ആഴ്ചയല്ലേ. ഞാൻ അന്തം വിട്ട് നിൽക്കുക. കാരണം അത് കഴിഞ്ഞ പിന്നെ എന്നെ ഇവർ PAക്ക് വിളിച്ചിട്ടില്ല, മനസ്സിലായോ? അതിന് പിന്നെ ഇവരെന്നെ വിളിച്ചിട്ടേ ഇല്ല PAക്ക്. പിന്നെ ഇന്നാണ് വിളിക്കുന്നത്. അപ്പം ഏത് സാധനമൊന്നും മനസ്സിലായില്ല. ഞാൻ ഉള്ള പേപ്പറെല്ലാം എടുത്തുകൊണ്ട് പോയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് ശരിയല്ല, ചെയ്യണം, അതായത് മാങ്ങ തേങ്ങ എന്നൊക്കെ പറഞ്ഞത്. ഞാനിങ്ങനെ അന്തവിടെ എന്തെങ്കിലും ആവട്ടെ, എൻ്റെ അടുത്ത് തിങ്കളാഴ്ചയ്ക്കുള്ളിൽ സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ അതിനി നമുക്ക് ചെയ്ത് തീർക്കണം. അതിൻ്റെ കൂടെ എനിക്ക് വേറെ PA ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഇപ്പോൾ അസൈൻമെൻ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അത് 2 എണ്ണോടെ ഉണ്ട്. അപ്പോൾ അതും 23-ാം തീയതിക്ക് മുന്നേ അതും കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ഇത് തിങ്കളാഴ്ച കൊടുക്കണം, ചൊവ്വാഴ്ച വേറെ ഒരെണ്ണത്ത് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഇരുത്തത്തിലാണ് ഇപ്പോൾ നിലവിൽ. ഇപ്പോൾ രാത്രിയായി, ഇവിടെ ഒരു 9:30 കഴിഞ്ഞു. അപ്പം നാളെ എനിക്ക് രാവിലെ ജോലി, വീണ്ടും നാളെ 4:30 ആകുമ്പോൾ അല്ലെങ്കിൽ 5 മണിയാകുമ്പോൾ ഏൽക്കണം. 5:30 ആകുമ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങി ജോലിക്ക് വേണം. അപ്പോൾ ഈ നേരെ വരുന്ന ഞാനപ്പോൾ എൻ്റെ ഇതാണ് സാധനം കാണിക്കുന്നില്ല, കാരണം അലൗഡ് ആണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത് ഇത്രേ ഉള്ളൂ. ഇരുന്നിനി കംപ്ലീറ്റ് ചെയ്യണം. 2 പേജ് ഉണ്ട് കേട്ടോ, അതിരുന്ന് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇംഗ്ലീഷിൽ എഴുതിക്കൊണ്ടിരിക്കുക, കാരണം എനിക്കിനി ഇത് ജർമ്മൻ മനസ്സിലാക്കി ഒന്നും എടുത്ത് ചെയ്യാനുള്ളൊരു ടൈമില്ല. അപ്പോൾ എനിക്ക് തിങ്കളാഴ്ച സബ്മിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്നും നാളെയും കൊണ്ടിരുന്ന് ഇത് കംപ്ലീറ്റ് ചെയ്താലാണ് എനിക്ക് ശനി ഞായറും ഇരുന്ന് ചൊവ്വാഴ്ചത്തേക്കുള്ളതും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഇന്നും നാളെയും കൊണ്ട് തീരില്ല. അതുപോലെ എന്തൊക്കെയൊക്കെ ഉണ്ട് കുത്തിക്കുറിക്കുക, അത് ഞാൻ ഇനി തന്നെ ചെയ്യണം. പാടാണ് മക്കളെ, പാടാണ്. അപ്പോൾ ജർമ്മനിലാട്ടോ എഴുതണ്ടാക്കാം ഞാൻ. ഇതിപ്പോൾ എനിക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇംഗ്ലീഷ് എഴുതി വെച്ചു എന്നുള്ളൂ. ജസ്റ്റ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് എനിക്കിപ്പോഴും ഫോൺ ചെക്ക് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട്. അല്ലെങ്കിൽ ഞാൻ ഫുള്ള് ജർമ്മനിലാണ് നോക്കാറുള്ളൂ. ഇംഗ്ലീഷ് എഴുതാറില്ല, സമയമില്ലാത്തതുകൊണ്ട് ഇംഗ്ലീഷോടെ എഴുതി വെക്കില്ല. ഇനി എന്നിട്ട് എല്ലാം ലാപ്പിലേക്ക് കയറ്റണം. അപ്പോൾ നമുക്ക് പയ്യെ സ്റ്റാർട്ട് ചെയ്യാം. ഓരോന്ന് വായിച്ച് തുടങ്ങാം. സോ ഗൈസ്, ഇപ്പം സമയം ഒരു 6:45 ഇവിടുത്തെ. യെസ്, ഒരു 7:30 വരെ ഞാനിപ്പോൾ 7:30 അല്ല, ഒരു 8 മണി വരെ ഇരുന്ന് നോക്കാം. എന്നിട്ട് ഫുഡ് ഉണ്ടാക്കാൻ പോകാം, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ പറ്റുന്ന പോലെ ഞാൻ നോക്കട്ടെ, എന്തോരം ചെയ്ത് തീർക്കാൻ പറ്റും അത്രയും ചെയ്യാൻ പോവാണ്. കോഫി കുടിച്ച് കഴിയുമ്പോഴത്തേക്കും ഉറക്കം വരില്ല. സോ ഓക്കെ, സ്റ്റാർട്ട്. യെസ്, ഇതിൻ്റെ ഞാൻ കഴിഞ്ഞ ദിവസം ഇന്നലെ എടുത്ത കുറച്ച് ക്ലിപ്പോടെ ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. ഓക്കെ,
ഗൈസ്, സംഹൗ ഞാൻ എൻ്റെ വർക്കെല്ലാം ഫിനിഷ് ചെയ്തു. എല്ലാം ഒന്നും ആയിട്ടില്ല, ഒരെണ്ണം ഏകദേശം ഒന്ന് കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. യെസ്, ഏകദേശം ഇപ്പോൾ ഒരു 8 മണിയായി. പക്ഷേ ഞാൻ മടുത്തില്ല കേട്ടോ ഇത് ചെയ്ത്. അത്യാവശ്യം കംപ്ലീറ്റ് ആയി. ഒരു പോയിൻറ്റോടെ നോട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അത് ഞാൻ നാളെ ഒന്ന് അവിടെ പോയി കുറച്ചുകൂടെ അതിനെപ്പറ്റി ഒന്ന് പഠിച്ച ശേഷം അതോടെ എഴുതാമെന്ന് ഓർത്തു. എനിക്കറിയില്ല ഈ എഴുതിയിരിക്കുന്നത് ശരിയാണോ എന്നതൊന്നും. കാരണം എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ എഴുതി വെച്ചിരിക്കും. അവരത് മാർക്ക് ചെയ്യണം. അതാണ് മെയിൻ ഇത് വരുന്നത്. പിന്നെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കിടക്കാം. ഞാൻ ആദ്യം തന്നെ പോയി എന്തെങ്കിലും കഴിക്കാനായിട്ട് ഉണ്ടാക്കി. എനിക്ക് നല്ല വിശക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി എന്താണെന്ന് വെച്ചാൽ നോക്കാം. അപ്പം എനിക്ക് ബ്രൊക്കോളി ഉണ്ട്. അപ്പോൾ ഞാൻ ബ്രൊക്കോളി ഞാൻ വയറ്റി കഴിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പം അങ്ങനെ എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കാൻ വേണ്ടി പോവാണ്. സോ ഞാൻ പോയത് ഉണ്ടാക്കട്ടെ. അപ്പോൾ ഇതാണ് ഞാൻ ഇത് കഴിക്കാൻ പോകുന്നത്. കാണുമ്പോൾ നിങ്ങളിത് എന്താ സാധനം എന്ന് ഓർക്കുമായിരിക്കും, എനിക്കറിയില്ല. ഇത് ബ്രൊക്കോളി ഇത് ബട്ടർ പ്ലസ് പെപ്പർ, അതുപോലെ തന്നെ സോൾട്ട് ഇതിൽ വരട്ടിയെടുത്താണ്. കുറച്ചുകൂടെ പെപ്പർ ഇടും കേട്ടോ ഞാനിനി. ഇത് എഗ്ഗാണ്, സ്ക്രാമ്പിൾഡ് എഗ്ഗാണ്. ഇതിൽ ടൊമാറ്റോ, ഓനിയൻ, ചീസ്, യെസ്, ഇത്ര സാധനങ്ങളാണുള്ളത്. ഉപ്പും മുളകും ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. കഴിക്കട്ടെ. സോ ഗൈസ്, അപ്പം എൻ്റെ ഒരു ഫേസ് വാഷും അതുപോലെ തന്നെ എൻ്റെ പല്ല് തേപ്പും ഗുളിയൊക്കെ കഴിഞ്ഞെന്ന് പറയുമ്പോൾ എല്ലാം കഴിഞ്ഞ്. ഇതെൻ്റെ ബെഡിൻ്റെ ബെഡിൻ്റെ കവറിലല്ലോ, പുതപ്പിൻ്റെ കവറാണ്. അപ്പം ഞാൻ അത് ഉണങ്ങായിട്ടേക്കായിരുന്നു. അത് ഉണങ്ങി. സോ അതിൻ്റെ ഇടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം അതിന് മുന്നേ ഒരു ബോട്ടിൽ വെള്ളം ഞാൻ എപ്പോഴും പിടിക്കട്ടെ. സോ ഗൈസ്, അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഒരു കുട്ടി വ്ലോഗ്. ഞാൻ ഇതിട്ടു, കവർ ഇട്ടു കേട്ടോ. ഇതാണ് എൻ്റെ കവർ. നല്ല രസമില്ല കാണാൻ. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ഒരു കുട്ടി ഇന്നത്തെ ഈവനിങ് വ്ലോഗ്. നാളത്തെ ഇതുപോലെ ആയിരിക്കില്ല, നാളെ കഴിഞ്ഞത്തെ ഇതിലും വ്യത്യസ്തമായിരിക്കും. സോ അപ്പോൾ എന്താണെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണം. കുറേ പേര് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടാട്ടോ ഇങ്ങനത്തെ വ്ലോഗ് എടുക്കുന്നത്. എനിക്ക് ഇൻഫോർമേറ്റീവ് കണ്ടൻറ്റ്സ് എടുക്കാനായിട്ട് ടൈം കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ കുറേ പേര് ചോദിച്ചത് പറയണമെന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒന്നും ഇടയ്ക്ക് പറഞ്ഞാൽ എനിക്കത് തീരത്തുമില്ല. വീഡിയോ ഭയങ്കര ലോങ് ആവുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ എടുക്കാണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.